हरे कृष्ण माता जी प्रणाम। हरे कृष्ण। कृष्ण माता जी प्रणाम माता जी। क्लास തുടങ്ങാം നമുക്ക്. हरे कृष्ण माता जी प्रणाम माता जी। हरे कृष्ण हरे कृष्ण हरे कृष्ण माता जी प्रणाम. हरे कृष्ण. തുടങ്ങിയാലോ മാതാ ജി? प्रणाम माता जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मिन् श्रीगुरवे नमः. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति सवदान्तिकं वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिन्निधि नामिने नमस् स्वामिन्निधि नामिने. हरे कृष्ण. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिन्निधि नामिने नमस्ते नमाचार्यपादाय अनुदाय कृपाप्रदायिने गौरगदादामदाय नगरग्रामधारिणे. नमो ओं विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. अंतर्राष्ट्रीय कृष्णाबोध समिति മാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഭഗവത്ഗീത യഥാരൂപം ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാപ്റ്റർ 6 ഇതാണ് ധ്യാനയോഗം. അതിന്റെ കുറച്ച് ഭാഗം നല്ല മാതാജി എടുത്തെന്ന് തോന്നണേ അല്ലെ. 9ാമത്തെ ശ്ലോകം വരെ എടുത്തു അല്ലെ മാതാജി? ഹരേ കൃഷ്ണ. हरे कृष्ण ഹരേ കൃഷ്ണ. 9 സ്ക്രീൻ കാണുന്നുണ്ട് മാതാജി? സ്ലൈഡ് കാണാം മാതാജി. ഹരേ കൃഷ്ണ. 9 എടുത്തു കഴിഞ്ഞു അല്ലെ. ഇന്ന് 10ാമത്തെ അല്ലേ നമുക്ക് എടുക്കണ്ടേ? अതെ. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ എന്തായിരുന്നു? ധ്യാനയോഗം. നമ്മൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം അല്ലെ. അതിലേറ്റവും പ്രധാനം ഏതാണ്? ഈ 3 തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണ്? ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ ഏറ്റവും പ്രധാനം ഭക്തിയോഗം. ഭക്തിയോഗത്തിലേക്കൂടെയാണ് നമുക്ക് വേഗം എത്താൻ സാധിക്കുക. അപ്പൊ കർമ്മക്ലേശം കൊണ്ട് എങ്ങനെ മുക്തി നേടാമെന്നാണ് നമ്മൾ 5ാമത്തെ അധ്യായത്തിലൂടെ പഠിച്ചത്. അതായത് ഭഗവാനാണ് പരമാധികാരി, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ്. ഇതൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞു. പിന്നെ സ്ഥിരബുദ്ധിയോടെ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവനും
ഭൗതിക അതീതനാണ്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാരാണ്? ഭഗവാൻ. ഭഗവാനാണ് ഭോക്താവ്. സർവ്വലോകത്തിന്റെ അധിപനാണ് ഭഗവാൻ. അങ്ങനെ കുറെ കാര്യങ്ങൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ പഠിച്ചു. ഭഗവാൻ പരമാധികാരിയാണ്, ഭഗവാനാണ് അഭ്യുദയ കാംക്ഷിയാണ്. അപ്പൊ കൃഷ്ണാബോധ പ്രവർത്തനം കൊണ്ടും പിന്നെ കാമ്യ കർമ്മങ്ങളില്ലാതെയും കർമ്മഫലം കാക്ഷിക്കാതെയും നമ്മൾ നിരന്തരം പ്രവർത്തനം ചെയ്യലേ ഭഗവാനെ സേവിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് കൃഷ്ണാബോധത്തിലേക്ക് എത്താൻ സാധിക്കും. കൃഷ്ണാബോധത്തിലൂടെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഭക്തിപൂർവമായ സേവനത്തിന് മാത്രമേ മനുഷ്യന് ശാന്തി നൽകാൻ കഴിയൂ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ 5-ാമത്തെ അധ്യായത്തിലൂടെ പഠിച്ചത്. ഇനി ഇതില് ധ്യാനയോഗം എന്ന് വെച്ചാൽ എന്താണ്? ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ മാത്രം നമ്മൾ കർമ്മം ചെയ്യാം. കർമ്മഫലാസക്തി ഒന്നുമില്ല. അഷ്ടാംഗ യോഗചര്യ എന്നത് ആണ് അത് വളരെയധികം പ്രയാസമേറിയതാണ്. അഷ്ടാംഗ യോഗചര്യ, അഷ്ടാംഗ യോഗ സാധനയിൽ ഏതൊക്കെയാണ് ഓർമ്മയുണ്ടോ നമ്മൾ പറഞ്ഞത്? യമം, യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. സമാധി. യമം എന്ന് വെച്ചാൽ എന്താണ്? യമം നമ്മളെപ്പോഴും പറയും യമ നിയമാദികൾ പാലിക്കണം. എന്താണ് യമം? യമ നിയമങ്ങളുണ്ട്. ചെയ്യരുത്. ചെയ്യാൻ പാടില്ലാത്തത്. ഹരേ കൃഷ്ണ. യമം എന്ന് വെച്ചാല് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. യമം ഒരു അനുഷ്ഠാനമാണ്. അതായത് യുഗധർമ്മമൊക്കെ പാലിക്കുന്നതിനാണ് യമം എന്ന് പറയുക. യുഗധർമ്മം എന്ന് വെച്ചാൽ എന്താണ്? അനുഷ്ഠാനം. അതിന് മാറ്റം വരുത്താതെ ഇപ്പൊ സത്യം, അതേപോലെ അഹിംസ, ബ്രഹ്മചര്യം, ആസ്തേയം എന്ന് വെച്ചാല് നമ്മൾ നുണ പറയാൻ പാടില്ല. ഇതൊക്കെ നമ്മള് അതിനൊന്നും മാറ്റം വരുത്താൻ പാടില്ല. അങ്ങനെയുള്ളതിനാണ് യമം എന്ന് പറയുക. യമം ഒരു അനുഷ്ഠാനമാണ്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഒരുമിച്ച് പറയും യമ നിയമാദികൾ എന്ന് പറയും. പക്ഷെ യമം എന്ന് പറയുന്നത് നമ്മൾ അനുഷ്ഠാനം, അതായത് നമ്മുടെ യുഗധർമ്മം പാലിക്കേണ്ടത്. അതിന് അനുഷ്ഠാനം വേണം. അതാണ് യമം. അതില് വരുന്നതാണ് സത്യം, അഹിംസ, ബ്രഹ്മചര്യം, ആസ്തേയം എന്ന് വെച്ചാൽ നമ്മൾ നുണ പറയാൻ പാടില്ല, മോഷ്ടിക്കാത്ത ചെയ്യരുതെന്ന് പറയുന്നതിനാണ് ആസ്തേയം എന്ന് പറയുക. അതേപോലെ അപരിഗ്രഹം, അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത്, അങ്ങനെയൊക്കെ ഉള്ളത് അപരിഗ്രഹം. അപ്പൊ സത്യം, അപ്പൊ നാല് തരത്തിലുള്ളതാണ് യമങ്ങൾ. ഏതൊക്കെ? ഒന്ന് സത്യം, ഒന്ന് അഹിംസ എന്ന് വെച്ചാല് സഹിക്കാനുള്ള ശീലം. മറ്റുള്ളവരെ ദ്രോഹിക്കൽ മാത്രമല്ല അഹിംസയിൽ വരുന്നത്, സഹനശീലവും കൂടി അഹിംസയിൽ വരും. പിന്നെ ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ ദൈവികമായ പെരുമാറ്റം. ഇപ്പൊ കുട്ടികള് 15 വയസ്സ് വരെ ബ്രഹ്മചാരികൾ എന്നാണ് പറയാ, അല്ലെ? അപ്പൊ എന്താണ്? ദൈവികമായിട്ടുള്ള ഒരു പെരുമാറ്റം അവരിൽ നിന്ന്. സ്ത്രീ പുരുഷ ലിംഗഭേദമൊന്നും ഇല്ലാതെ അവരെല്ലാവരെയും ഒരുപോലെ അതേ ദൈവികതയോടുകൂടി പെരുമാറുന്നതിനാണ് ബ്രഹ്മചര്യം എന്ന് പറയുക. അതേപോലെ അസ്ഥേയം എന്ന് വെച്ചാൽ മോഷ്ടിക്കരുത്, അപരിഗ്രഹം, അന്യന്റെ മുതല് ആഗ്രഹിക്കരുത്. അങ്ങനെയാണ് 4 യമങ്ങള്. ഇനി നിയമം എന്ന് വെച്ചാലോ എന്താണ് നിയമം? നമ്മൾ പാലിക്കേണ്ടത് ശൗചം, ശുദ്ധി തന്നെ 2 തരത്തിലുണ്ട്. ഏതൊക്കെയാണ് ശുദ്ധി 2 തരത്തിലുള്ളത്? ബാഹ്യശുദ്ധിയും ആന്തരിക ശുദ്ധിയും, അല്ലെ? പിന്നെ സന്തോഷം, എപ്പോഴും സന്തോഷത്വം വേണം. ഉദാഹരണം ഇപ്പൊ കുന്തിദേവി എന്തോ വിഷമങ്ങൾ വന്നപ്പോഴും സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. എന്തിനു വേണ്ടി? ഭഗവാനെ ഓർക്കാനുള്ള ഒരു അവസരമായിട്ട് അതിനെ കടക്കൂട്ടി. അതേപോലെ തപസ് എന്ന് വെച്ചാൽ ദൃഢനിശ്ചയത്തോടെ നമ്മൾ കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്ന് മാത്രമല്ല, ദൃഢനിശ്ചയത്തോടെ നമ്മൾ കർമ്മം ചെയ്യണതിനാണ് തപസ് എന്ന് പറയുന്നത്. അത് ഭക്തി സേവനമൊക്കെ അതിൽ പിടിക്കും. ഭക്തി ലഭിക്കാനായിട്ട് നമ്മൾ അത്യാർത്ഥിയൊക്കെ വേണ്ടാന്ന് വെക്കണം, അല്ലെ? അതേപോലെ സ്വാധ്യായം, പാരായണം, ശാസ്ത്രഗ്രന്ഥങ്ങൾ വായിക്കൽ, അധ്യയനം ചെയ്യല്, ഇതൊക്കെ നിയമത്തിൽ വിടും. അതേപോലെ ഈശ്വര പ്രണീതനം, ഈശ്വരനെ എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കല്. ഇതാണ് യമനിയമാദികള് ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാല്. നമ്മൾ പെട്ടെന്ന് പറയുമ്പോ
യമനിയമാദികൾ പാലിക്കണം എന്ന് പറയും. പക്ഷെ അത് വിശദീകരിക്കുമ്പോൾ ഇതാണ് വരിക. യമ എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ഡിസിപ്ലിൻ, അനുഷ്ഠാനം. നിയമ എന്ന് വെച്ചാൽ ഇന്റേണൽ ഡിസിപ്ലിൻ, അത് ഭൗതികമായിട്ടും ആന്തരികമായിട്ടുള്ള ശുദ്ധി, സന്തോഷം, ഇതൊക്കെ പറയും. ഇനി യോഗത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയിൽ ഏതൊക്കെയാണ് അതിൻ്റെ ഇതുള്ള പഠിച്ചത്? യമ, നിയമ, പിന്നെ അതിൽ രണ്ടെണ്ണം നമ്മൾ ഇപ്പൊ പറഞ്ഞു. യമവും നിയമവും വിശദീകരിച്ച് പറഞ്ഞു. പിന്നെ ഏതാ? ആസനം. ആസന എന്ന് വെച്ചാൽ എന്താ? അതും ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ആസന? പോസ്ചർ. നമ്മൾ എങ്ങനെയാണോ മെഡിറ്റേഷനൊക്കെ, മെഡിറ്റേറ്റിംഗ് സീറ്റ് എന്ന് പറയും. നമ്മൾ ഇരിക്കണ ആ പോസ്ചർ വജ്രാസനാവാം, സുഖാസനാവാം, പത്മാസനാവാം. അതാണ് ആസന എന്ന് പറയുന്നത്. സുഖകരമായിട്ടുള്ള ഒരു ഇരിപ്പിടം യോഗ ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് ആസന കഴിഞ്ഞാല് പ്രാണായാമം. എന്താ പ്രാണായാമം? കൺട്രോൾ ഓഫ് ബ്രെത്ത്, നമ്മുടെ ശ്വാസത്തിനെയും ഉച്ഛ്വാസത്തിനെയും നിയന്ത്രിക്കൽ. പിന്നെയോ പ്രത്യാഹാരം. എന്താ പ്രത്യാഹാരം? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിക്കൽ, ഇന്ദ്രിയ നിയന്ത്രണം, അതാണ് പ്രത്യാഹാരം. ഇനി ധാരണ. അടുത്തത് ധാരണ. എന്താണ് ധാരണ? ഏകാഗ്രത അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ. പിന്നെ ധ്യാനം എന്ന് വെച്ചാല് മെഡിറ്റേഷൻ. നമ്മൾ ധ്യാനിച്ചുകൊണ്ട് ഒരു വസ്തുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പ്രകാശത്തിൽ അല്ലെങ്കിൽ ഒരു ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതാണ് ധ്യാനം. അടുത്തതോ ലാസ്റ്റ് സ്റ്റെപ്പ് സമാധി. അങ്ങനെ 8 സ്റ്റെപ്പുകൾ ചേർന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറഞ്ഞ. സമാധി എന്താ? സമാധി ബ്രഹ്മത്തില് ലയിക്കുക അല്ലെങ്കിൽ കൂടിച്ചേരാം. ബ്രഹ്മത്തില് ലയിക്കുക അല്ലെങ്കിൽ കൂടിച്ചേരാം. പക്ഷെ അത് മരിച്ചു എന്ന് പറയുന്നതല്ല. ചിലര് സമാധിയായി, സമാധി പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ കുടിയിരുത്തും, അല്ലെ? അവര് മരിച്ചു കഴിയുമ്പോ അതേപോലെ ഇതൊക്കെ കെട്ടിക്കൊണ്ടിരുത്തും. എന്താണ് അങ്ങനെ സമാധി ഘട്ടമൊക്കെ പണിതിട്ട് ഇരുത്താൻ കാരണം? അവര് ഇന്ദ്രിയങ്ങളിൽ നിന്നും എല്ലാ ബാഹ്യ വസ്തുക്കളിൽ നിന്നൊക്കെ അവര് ഡിറ്റാച്ച്മെന്റ്, അതായത് അതിൽ നിന്നൊക്കെ അവർക്ക് യാതൊരു ചിന്തയില്ല. ബാഹ്യമായ ഒരു വസ്തുവിലും ചിന്തയില്ലാത്തതുകൊണ്ട് അവരെ വേണമെങ്കിൽ സമാധി ഇരുത്താം. അതേസമയം നമ്മള് എത്രയും ഭൗതികതയിൽ നിന്ന് നമുക്കൊരു ഡിറ്റാച്ച്മെന്റ് വരാത്തത് കൊണ്ട് നമ്മള് മരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി എന്ത് ചെയ്യണം? കത്തിച്ചളയണം അല്ലെങ്കിൽ കുഴിച്ചിടണം. അവരതേപോലെ കല്ലറ പണിത് ഇരുത്തണോണ്ട് കുഴപ്പമില്ല. അവരെ ആത്മാവ് ഭൗതിക ശരീരത്തിൽ നിന്ന് വിട്ടുപോയി. നമ്മൾ കാണുന്നുണ്ടല്ലോ, നമ്മൾ എത്ര ഇതായാലും നമ്മുടെ ഭൗതികതയിലായിട്ട് ഒരു അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരം, ആത്മാവ് ശരീരത്തെ വിട്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ബോഡി എന്തായാലും നശിപ്പിക്കണം എന്ന് പറയാം. ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് ഇതില് അഷ്ടാംഗയോഗത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. ഇനി നമ്മള് 10ാമത്തെ ശ്ലോകം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10. യോഗി യുഞ്ചീത സതതം ആത്മാനം രഹസ്യ സ്ഥിതഃ ഏകാഗീ യദ ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. യോഗി യുഞ്ചീത സതതം ആത്മാനം രഹസ്യ സ്ഥിതഃ ഏകാഗീ യദ ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. വായിച്ചോളൂ മാതാജി. ഒരാള് മാറി മാറി വായിക്കണേ. യോഗീസതതമാത്മാനം രഹസ്യ സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്തെ ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഹരേ കൃഷ്ണ. ഒരു അതീന്ദ്രിയ ജ്ഞാനി, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. ഭഗവാനില് ആ ബന്ധം, യോഗം എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ടുള്ള കൂടിച്ചേരല്, അതിലേർപ്പെടുത്തി വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും, അഷ്ടാംഗ യോഗയിലെ കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ പറയുന്നത്.
താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരു ഗൃഹസ്ഥന് സാധിക്കുന്ന കാര്യമല്ല, അല്ലെ? അയാളുടെ വീട്, ഭാര്യ, മക്കള്, അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ, അങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും. അതൊന്നും പാടില്ല. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കണം. മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കണം. യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരു അതീന്ദ്രിയജ്ഞാനി എപ്പോഴും തൻ്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. കൃഷ്ണാബോധം എന്നാൽ എപ്പോഴും അതീന്ദ്രിയമായ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നർത്ഥം. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്. എന്താണ് കൃഷ്ണാബോധം? എപ്പോഴും അതീന്ദ്രിയമായ പ്രേമത്തോടെ, ഈ ഭൗതിക പ്രേമല്ല, അതീന്ദ്രിയമായ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നർത്ഥം. അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും മമതയുള്ളവരും ഭാഗികമായി കൃഷ്ണാവബോധം നേടിയവർ തന്നെ. അവ്യക്തിഗത ബ്രഹ്മത്തോട്, ബ്രഹ്മം എന്നുള്ള, അതായത് വ്യക്തിഗത അല്ലാണ്ട് അവ്യക്തിഗതം, ഭഗവാന്റെ ഒരു വ്യക്തിരൂപത്തെ ആശ്രയിക്കാതെ അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും, ഉള്ളിലുള്ള ജീവാത്മാവിന്റെ കൂടിയിരിക്കുന്ന പരമാത്മാവിനോടും മമതയുള്ളവരും സ്നേഹമുള്ളവരും ഭാഗികമായി, ഭാഗികമായി മാത്രമേ അവർ കൃഷ്ണാബോധം നേടിയിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ നേടിയവരാണ് ഇങ്ങനെ അഷ്ടാംഗയോഗം ചെയ്യുന്നവര്. യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു. അദ്ദേഹം എല്ലാ ബന്ധങ്ങളെയൊക്കെ അതിക്രമിച്ചു. ഒന്നിലും ആസക്തിയില്ല. ഭഗവാനുമായിട്ട് ബന്ധമുള്ള എല്ലാറ്റിനെയും സ്വീകരിച്ചുകൊണ്ട് ഉത്തമസ്ഥിതി കൈവരിച്ചവനായിരിക്കും. ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി. എന്താണ് സമാധി? ഭഗവാനിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി. ഏകാഗ്രീകരിക്കാൻ ഒരാൾ ഏകാഗ്രിയായിരിക്കുകയും ബാഹ്യ വിഷയങ്ങളുടെ ശല്യത്തിൽ നിന്ന് അകലുകയും വേണം. അങ്ങനെയുള്ളൊരു ചുറ്റുപാടായിരിക്കണം വേണ്ടത്. ഏകാഗ്രതയോടുകൂടി ഇരിക്കാനുള്ള ഒരു ചുറ്റുപാട് വേണം. ബാഹ്യ വിഷയങ്ങളുടെ ശല്യത്തിൽ ഒന്നൊക്കെ അകലുകയും വേണം. തൻ്റെ ആത്മസാക്ഷാത്കാരത്തിന് വിലങ്ങടിച്ചു നിൽക്കുന്ന ചുറ്റുപാടുകളെ ഉപേക്ഷിച്ച്, അപ്പൊ കുടുംബ ബന്ധങ്ങളെയൊക്കെ മിക്കവാറും ഉപേക്ഷിച്ച് അനുകൂലങ്ങളായവ സ്വീകരിക്കാൻ ബദ്ധശ്രദ്ധനായിരിക്കണം. ഭഗവാനുമായിട്ടുള്ള യോഗത്തിന് വേണ്ടിയിട്ടുള്ള അനുകൂല സാഹചര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് അദ്ദേഹം ശ്രദ്ധയുള്ളവനായിരിക്കണം. കൃഷ്ണാബോധം മാർന്ന ഭക്തനായിട്ടാണെങ്കിലോ തനിക്കായിട്ട് എന്തെങ്കിലും ഒന്ന് അയാൾ ആഗ്രഹിക്കാറില്ല. കൃഷ്ണാബോധപൂർവം ആവശ്യമായ സ്വീകരിക്കാനും അനുയോജ്യങ്ങളല്ലാത്തവ ത്യജിക്കാനും അയാൾക്ക് കഴിയും. ഒരു കുടുംബത്തില് ഒരു ഗൃഹസ്ഥനായി ജീവിച്ചുകൊണ്ട് കൃഷ്ണാബോധത്തില് ഒരു ഭക്തനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തനിക്ക് ആവശ്യമുള്ളത്, അല്ലെ ഭഗവാന് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തിരസ്കരിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വീകരിക്കാനും അദ്ദേഹത്തിന് കഴിയും. ഇന്ദ്രിയാതീതനായകയാൽ അയാൾ എപ്പോഴും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യും. എന്തൊക്കെ ചുറ്റുപാടുണ്ടെങ്കിലും ഭൗതിക വിഷയങ്ങളിൽ നിന്ന് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ ഒഴിഞ്ഞു നിൽക്കും. മറ്റേത് ആരാണ് പറഞ്ഞത്? അഷ്ടാംഗയോഗം ചെയ്യുന്ന അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും ഒക്കെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആള്. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ശുചൗദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാനസമാത്മനഃ നാതൃച്ഛിത്രം നാതൃച്ഛൃതം നാദിനീജം ശൈലാജിനകുശോത്തരം. അതുപോലെ ശ്ലോകം 12 കൂടെ ഒരുമിച്ചാണ് പറയുന്നത്. തത്രൈകാഗ്രം മനഃകൃത്വാ യദചിത്തേന്ദ്രിയ ക്രിയഃ ഉപവിശ്യാസനേ യുഞ്ജത് ഉദ്യോഗമാത്മ വിശുദ്ധയേ യുജ്യോദ്യോഗമാത്മ വിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവൻ, അഷ്ടാംഗ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവൻ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻ തോലും വസ്ത്രവും വിരിക്കണം. എങ്ങനെയാണ് ധ്യാനത്തിന് ഇരിക്കേണ്ടതെന്നുള്ള അതാണ് എന്താ നമ്മൾ പറഞ്ഞത്? ആസനം, അല്ലെ? ആസനം എങ്ങനെ ഇരിക്കണം? യോഗ പരിശീലനം ഉദ്ദേശിക്കുന്ന ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻ തോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമായിരിക്കരുത്, ഏറെ താഴ്ന്നതുമാവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന്
എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അതായിരിക്കണം അദ്ദേഹത്തിന്റെ ഇരിപ്പിടവും ആ ചുറ്റുപാടൊക്കെ ഇങ്ങനെ ആയിരിക്കണം. പരിസരം എന്തായിരിക്കണം? വിശുദ്ധമായ പരിസരമായിരിക്കണം. ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് എന്ത് ചെയ്യണം? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം. പ്രാണായാമത്തിലൂടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി അതായത് ഇന്ദ്രിയ നിയന്ത്രണത്തിന് ഏത് വാക്കാ പറഞ്ഞത് നമ്മള്? ഓർമ്മയില്ലേ? പ്രത്യാഹാര. ഉറങ്ങിപ്പോവല്ലേ? ഉച്ച നേരമാണ്, എല്ലാരും ഇരുന്ന് ഉറങ്ങരുത് കേട്ടോ. പ്രത്യാഹാര. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ധ്യാനനിരതനായി മെഡിറ്റേഷൻ ചെയ്തിട്ട് എന്നിട്ട് എന്ത് ചെയ്യണം? ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പോൾ മാത്രമാണ് അദ്ദേഹത്തിന് അവ്യക്തിഗത ബ്രഹ്മത്തിനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒന്നും കൂടി വിശദമായിട്ട് നമുക്ക് നോക്കാം. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. വിശുദ്ധ പരിസരം എന്നത് എങ്ങനെയുള്ള പരിസരമായിരിക്കണം? തീർത്ഥാടന കേന്ദ്രങ്ങളെ സൂചിപ്പിക്കുന്നു. എന്താണ് വിശുദ്ധ പരിസരം എന്ന് വെച്ചാല്? തീർത്ഥാടന കേന്ദ്രങ്ങള്, അതായത് ധാമുകള്. ഭഗവാന്റെ അമ്പലവും പരിസരവും ഒക്കെ ഉള്ള ഭാഗങ്ങളിൽ പോയി അവിടെ ചെന്ന് ഏകാന്തമായ സ്ഥലത്ത് പോയിരുന്ന് നദികളുടെ തീരത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് അവര് തിരഞ്ഞെടുക്കുക. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവര്, ശാന്തി ഇല്ലാത്തവര്, അവർക്കൊന്നും ധ്യാനം ശീലിക്കാനാവില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസുകളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരാണ്. അങ്ങനെയുള്ള കലിയുഗത്തിലെ മനുഷ്യർക്ക് എന്ത് പറ്റില്ല? ധ്യാനം ശീലിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് കലിയുഗത്തിലെ ഏത് യജ്ഞമാണ് നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്? നാമജപമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ധ്യാനിച്ച് അങ്ങനെ പോകാനായിട്ട് അവർക്ക് പറ്റില്ല. എന്തുകൊണ്ടാണ്? കലിയുഗത്തിലെ മനുഷ്യന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അല്പായുസുകളാണ്, പിന്നെ ആത്മീയ ബോധം കുറഞ്ഞവരാണ്, എല്ലാവരും ഭൗതികതയില് ഇങ്ങനെ കൂടുതൽ ഭൗതികത കൂടിയവരാണ്, വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരാണ്. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ഓർമ്മയുണ്ടാ മുന്നു പഠിച്ചത്? ആദിഭൗതികം, ഹരേ കൃഷ്ണ, വെരി ഗുഡ്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, അല്ലെ? ആ 3 ക്ലേശങ്ങളാൽ കൊണ്ട് അവര് അസ്വസ്ഥരായിരിക്കും. ബൃഹന്നാരദീയ പുരാണത്തിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കണത്. നമ്മൾ വെറുതെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളല്ല, അല്ലെ പോയിന്റ്സ് ഇങ്ങനെ കുറിച്ചിട്ടിരിക്കണല്ല. ബൃഹന്നാരദീയ പുരാണത്തിൽ ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കലിയുഗത്തില് അഷ്ടാംഗ യോഗമൊക്കെ ചെയ്ത് സന്യാസിമാരെ പോലെ ധ്യാനം പരിശീലിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഭക്തിയുത സേവനമാണ് കലിയുഗത്തില് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ഏത് രൂപത്തിൽ വന്നൂടെ? ഹരേ കൃഷ്ണ. ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ വന്ന് നാമം പ്രചരിപ്പിക്കാനും പിന്നെ ഭഗവാന്റെ ലീലകളൊക്കെ നടന്ന സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും ഭഗവാന്റെ ലീലകളും ഇതുകളൊക്കെ കണ്ടെടുക്കാനും വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ചത്. ഹരേ കൃഷ്ണ. ആത്മാവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവത് നാമോച്ചാരണമാണെന്ന വസ്തുതയും അതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവാന്റെ നാമം, ഭഗവാനും നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമം ചൊല്ലുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാൻ തൊട്ടടുത്ത് വരും. ഭഗവാൻ അത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ. അടുത്തത് ശ്ലോകം 13. സമങ്കായ ശിരോഗ്രീവം ധാരയന്ന ജലം സ്ഥിരഃ സംപ്രേഷ്യ നാസികാഗ്രം സ്വം ദിശാനവലോകയൻ. 14. പ്രശാന്താത്മാ വിഗതഭിർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനസംയമമച്ചിത്തോ യുക്ത ആസിത മത്പര
എന്ത് ചെയ്യണം? അഷ്ടാംഗയോഗം ചെയ്യണ ഇതുകളാണ് ആ മോഡ് ഇരിക്കണത് എങ്ങനെയൊക്കെയാണെന്നാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ശ്ലോകം 13ഉം 14. തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് നേരെ ഇരിക്കുക. എപ്പോഴും നട്ടല് വളയാതെ കഴുത്തും ശരീരവും ഋജുരേഖ, നേർരേഖ, സ്ട്രൈറ്റ് ലൈനിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. മൂക്കിന്റെ അഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട് സ്വസ്ഥവും നിയന്ത്രിതമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അവിടെ എന്നെ എന്ന് പറയുന്ന ആരെ പറ്റിയാണ്? ആരാണ് ഈ പറഞ്ഞു തരുന്നത്? ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയാണ് എങ്ങനെയാണ് എന്നെ ധ്യാനിക്കേണ്ടത് എന്ന് അഷ്ടാംഗയോഗികളോട്. അഷ്ടാംഗയോഗി ചെയ്താലും എൻ്റെ അടുത്തെത്തും. പക്ഷെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ, യോഗി എന്ന് വെച്ചാൽ യോഗം ചെയ്ത് അതിൽ തന്നെ കൃത്യതയോടുകൂടി മനസ്സിനെ ചേർത്ത് വെക്കുന്നവനാണ് യോഗി. നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ, അശാന്തി ഒന്നും പാടില്ല. നിർഭയനായി. എന്തിനെ പറ്റിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളത്? മരണത്തെ പറ്റി അല്ലെ? എപ്പോ വേണമെങ്കിലും നമ്മുടെ കൂടെയുണ്ട്. ഒരു പാമ്പ് വരും, ഏത് രൂപത്തിലാണ് മരണം നമ്മളുടെ മുന്നിൽ എത്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഭയചകിതരാണ്. പക്ഷെ അതൊന്നും പാടില്ല. ജനിച്ചാൽ ഒരിക്കലും മരിക്കണം എന്നുള്ളതായിട്ട് നിർഭയനായിരിക്കണം. നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എൻ്റെ ജീവാത്മാവിനോട് കൂടി തന്നെ ഇരിക്കുന്ന പരമാത്മാവിനെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അതാണ് ഒന്നും കൂടി വിവരിച്ച് പറയുന്നത്. പരമാത്മാവായി ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവജീവികളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുകയാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. അപ്പൊ ചതുർഭുജ രൂപത്തിലാണ്, വിഷ്ണുവിന്റെ രൂപത്തിലാണ് ഹൃദയത്തിലെ പരമാത്മാവായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നത്. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്നവർ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഭക്തിയൊന്നുമില്ല, ഭഗവാനൊന്നുമില്ല എന്നുള്ള വിചാരിച്ചതിന് ചതുർഭുജ രൂപം പോലും മനസ്സിൽ ധ്യാനിക്കാൻ സാധിക്കാത്തവര് വെറുതെ കിടന്ന് കൊല്ലങ്ങളോളം അങ്ങനെ ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ. മിഥ്യായോഗചര്യയിൽ ഏർപ്പെടുന്ന സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഹൃദയത്തിൽ വാഴുന്ന ഈ വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവൻ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. ലൈംഗികമായിട്ടുള്ള ആ ആസക്തി ഒക്കെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയാൽ മാത്രമാണ്. ഏറ്റവും വലിയ ശത്രുവാണ് കാമം അല്ലെ? ആ കാമചിന്തകള് ലൈംഗിക ജീവിതത്തിൽ നിന്ന് നമ്മളെ പൂർണ്ണമായും പിന്മാറാൻ സാധിച്ചവർക്ക് മാത്രമേ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചവന് മാത്രം പറ്റിയ കാര്യമാണ് ഹൃദയത്തിൽ വാഴുന്ന വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവര്. പരിശീലനം കൂടാതെ എന്തും സാധിക്കും. പക്ഷെ നമ്മൾ എന്ത് വേണം? പ്രാക്ടീസ്. പരിശീലനം കൂടാതെ ധ്യാനയോഗത്തിലോ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ ആർക്കും മുന്നേറാനാവില്ല. എല്ലാത്തിനും അതിൻ്റെതായ ഇതുകളൊക്കെ ഉണ്ട്, പ്രാക്ടീസ് വേണം അല്ലെ? ജ്ഞാനയോഗത്തിലും ഭക്തിയോഗത്തിലായാലും ധ്യാനയോഗം മൂന്നെണ്ണമാണ് നമ്മൾ പ്രധാനപ്പെട്ടത് പറഞ്ഞത്. ധ്യാനയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. ഇതിന് മൂന്നിനും എന്ത് വേണം? പരിശീലനം കൂടിയേ തീരൂ. നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം. എന്നാൽ അവരെ ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കുകയില്ല. ഗൃഹസ്ഥാശ്രമികളെ ആരെയും യോഗക്കാര് ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാര് സ്വീകരിക്കില്ല. ഇവിടെ നമ്മുടെ കൃഷ്ണാബോധത്തിലാണ് ഗൃഹസ്ഥാശ്രമികളും ഗൃഹസ്ഥ ബ്രഹ്മചാരി എന്ന് പറഞ്ഞാല് കല്യാണം കഴിക്കാം. നിയന്ത്രിതമായ ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമാണ് വിവാഹം അനുവദിച്ചിട്ടുള്ളത്. അല്ലാണ്ട് പൂർണ്ണമായി നമ്മുടെ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കലല്ല, നിയന്ത്രിതമായിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് ഏകപത്നി വ്രതം അല്ലെങ്കിൽ ഏകമായിട്ടുള്ള ഒരു ഭർത്താവ് മാത്രം, അങ്ങനെയുള്ള നിയന്ത്രിത ബ്രഹ്മചാരികള് ഭക്തി പ്രസ്ഥാനത്തെ സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ അവര് ജ്ഞാന ധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കില്ല. അവര് ബ്രഹ്മചാരികളെ മാത്രമേ, സന്യാസികളെ മാത്രമാണ് ഈ യോഗയില് സ്വീകരിക്കുക.
തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗതഭി നിർഭയനാവാൻ കഴിയൂ. എന്താണ്? കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് ഭഗവാൻ കൂടിയുണ്ട്, അപ്പൊ പിന്നെ ആരെ പേടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്നത് കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തിയായിരിക്കും. കൃഷ്ണാവബോധം മാത്രമാണ് നിർഭയതയ്ക്ക് അടിസ്ഥാനം. അപ്പൊ പേടിയില്ലാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം. ഭഗവാൻ കൂടിയുണ്ട്, പിന്നെ ആരെ പേടിക്കണം എന്ന് വിചാരിക്കും അല്ലെ? ഒരാള് ഒരു ദിവസം കാട്ടില് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ഒരു കാറ്റും കൊളും വന്ന് വഴിയൊക്കെ തെറ്റിപ്പോയി. അങ്ങനെ പെട്ടെന്ന് ഒരു വഴി തെറ്റിയിട്ട് താഴേക്ക് വീഴാൻ പോണ സമയത്ത് ഒരു മരത്തിന്റെ ചില്ലയിൽ ഇങ്ങനെ പിടിച്ചു. അങ്ങനെ രാത്രി മുഴുവൻ അതിൽ തൂങ്ങി കിടക്കണം. അപ്പൊ അങ്ങനെ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കൂടിയുണ്ട്, നീ കൈവിട്ടോളൂ എന്ന് പറഞ്ഞു. കൈവിട്ടോളൂ എന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് വിശ്വാസമില്ല. വിട്ട് കഴിഞ്ഞാൽ താഴെ വീഴുന്നുള്ള ഒരു ഇതില് രാത്രി മുഴുവൻ കൈ കഴിച്ചിട്ടും വയ്യ. ഒരു കൈ രണ്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 നോക്കി അവസാനം നേരം വെളുത്ത് കുറേശ്ശെ വെളിച്ചം പരന്നു തുടങ്ങിയപ്പോൾ എന്താണ്? ഒന്ന് കൈ വിട്ടാൽ താഴെ എത്താനുള്ളൂ. അത്രയും താഴെയാണ് നിൽക്കണം. എന്നിട്ടാണ് ഇത്രയും കഷ്ടപ്പാട് സഹിച്ചിട്ട് നിന്നത്. കൈ ഒന്ന് വിട്ടപ്പോഴത്തേനും താഴേൽ ഇത് എത്തിക്കഴിഞ്ഞു. അപ്പൊ അത്രയും. അപ്പൊ എന്താണ്? ഭഗവാനില് ഒട്ടും വിശ്വാസമില്ല അല്ലെ? നമ്മളാണെങ്കിലോ ഇടില്ല, അയ്യോ അങ്ങനെ വിചാരിച്ചോണ്ട് തൂങ്ങി കിടന്നാലും ബുദ്ധിമുട്ടിയാലും ജീവൻ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കും അല്ലെ? അപ്പൊ അതാണ് ഭഗവാനില് അത്രയും വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴേലൊന്ന് ആ കയ്യൊന്ന് പതുക്കെ വിട്ടാല് താഴേല് കാലി കുത്തും. അത്രയും താഴേല് എത്തിക്കഴിഞ്ഞു. എന്നിട്ട് അതുപോലെ ആയിരിക്കണം. കൃഷ്ണാബോധം മാത്രമാണ് നിർഭയത്തിന് അടിസ്ഥാനം. യോഗചര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകൾ എന്ന പേര് പ്രചാരത്തിലിരിക്കുന്നവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. യോഗചര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകൾ എന്ന പേര് പ്രചാരത്തിലിരിക്കുന്നവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. അടുത്ത ശ്ലോകം 15 നോക്കാം. യുജ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തിം നിർവാണ പരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം അല്ലെങ്കിൽ കൃഷ്ണപദം പോകുന്നു. അപ്പൊ ഇങ്ങനെ അഷ്ടാംഗ യോഗത്തില് മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യത്തിൽ അപ്പൊ പ്രാക്ടീസ് കൊണ്ട് അങ്ങനെ ചെയ്ത് നിർവാണം പ്രാപിക്കുന്നു. ശാന്തി ഗച്ഛതി. മനസ്സും ശരീരവും പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ ചൊൽപ്പടിയിൽ വെച്ചുകൊണ്ട് ആ യോഗത്തില് ഭഗവാനിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കും ആത്മനിയന്ത്രണം സാധിച്ച് കഴിഞ്ഞാൽ അത് ആരായി തീരും? അതീന്ദ്രിയ ജ്ഞാനിയായി തീരും. അപ്പോൾ ഭൗതിക ജീവിതത്തെ അതിക്രമിക്കാനും ദൈവ സാമ്രാജ്യം പോകാനും സാധിക്കും. ശ്ലോകം 15 അതിന്റെ പറഞ്ഞൂലേ? അല്ല ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയാണ്. എന്താണ് ഭൗതികമായി? യോഗചര്യ ഈ അഷ്ടാംഗ യോഗചര്യ നമ്മൾ എന്തിനു വേണ്ടിയാണ്? ഭൗതികമായി ഒന്നും നേടാനല്ല. നമുക്ക് ധനം അങ്ങനെ ആഗ്രഹങ്ങൾ നിറവേറ്റാനൊന്നല്ല, ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ വേണ്ടിയിട്ടാണ്. ഭഗവാനെ എനിക്ക് ഭൗതികതയിൽ നിന്നൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് കിട്ടിയതൊക്കെ ഭഗവാന്റെ കാരുണ്യം എന്ന് കരുതി നിർത്തണം. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യന് പരവ്യോമത്തിലെ ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. നമ്മളുടെ ഭൗതിക ജീവിതത്തിൽ നിന്നൊക്കെ വിരമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്താൻ പറ്റും? പരവ്യോമത്തിലെ ഭഗവത്ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഭൗതിക അന്തരീക്ഷത്തിലെ സൂര്യനെ പോലെ, ഇവിടെ സൂര്യനാണ് നമ്മൾക്ക് വെളിച്ചം തരുന്നത്, അതുപോലെ ആത്മീയ അന്തരീക്ഷത്തിലും എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയാണ്. അവിടെ ചിന്താമണി പ്രകര എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലേ? എല്ലാതും തിളങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ സൂര്യനും ചന്ദ്രനും ഒന്നും വേണ്ട പ്രകാശം തരാനായിട്ട്. എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളവയാണ്. കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. ഭഗവാനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് അദ്ദേഹത്തെ
തികഞ്ഞ യോഗി എന്ന് പറയും, ശാന്തി ലഭിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. ആരാണ് തികഞ്ഞ യോഗി എന്ന് പറയുന്നത്? കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. പരമപുരുഷനായ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണങ്ങളുടെ മാർഗത്തെ പിന്നിട്ട് പോകാൻ കഴിയൂ. പിന്നെ നമ്മൾക്ക് ഈ ജനന മരണ ചക്രത്തിൽ കിടന്ന് വലയേണ്ട കാര്യമില്ല. പിന്നെ നമ്മളുടെ ഭവസാഗരം താണ്ടേണ്ട കാര്യമില്ല. ഭഗവാനെ നമ്മളെ രക്ഷിക്കും. ശ്ലോകം 16 ധാന്യം 16ാമത്തെ ശ്ലോകം പറഞ്ഞ നമ്മള് ഇല്ല 16 ശ്ലോകം 16 നാസ്ത്യസ്നസ്തു യോഗോസ്തി ന ചൈകാന്തമനസ്നദ ന ഛാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 16 ഹരേ കൃഷ്ണ. വായിച്ചു. യോഗോസ്തി ന ചൈകാന്തമനസ്നദഃ ജാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. കുറിച്ച് ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. വേണ്ടതിലേറെ ഉറങ്ങുകയും കുറേ ഭക്ഷിക്കുന്നവരും തമോ ഗുണത്തിലുള്ളവരാണ് അല്ലെ. അപ്പൊ പിന്നെ വളരെ കുറച്ച് മാത്രം ഭക്ഷിച്ചാലും നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ഒട്ടും ഉറക്കമില്ലെങ്കിലും അതായത് നമ്മുടെ മനസ്സിന് അല്ലെന്നുണ്ടെങ്കിൽ ജീവാത്മാവിന് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എല്ലാത്തിനും ഒരു മിതത്വം വേണം അല്ലെ. അങ്ങനെയുള്ളവർക്കേ യോഗിയാവാൻ സാധിക്കുള്ളൂ. അപ്പൊ 16ാമത് നമുക്ക് ഇവിടെ നോക്കാം. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. ചിലര് പറയും ജന്തുക്കളിൽക്ക് ജീവാത്മാവില്ല എന്നും പറഞ്ഞാണ് അവരെ കൊല്ലണത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മള് കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനോടൊക്കെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊക്കെ വിടുതൽ ലഭിക്കും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ പല പല പാപങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്, പല ജന്മങ്ങളിലൂടെ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് മനസ്സിലാക്കി നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുമ്പോൾ നമ്മളിൽ നിന്ന് തന്നെ ഈ സ്വഭാവങ്ങളും ഈ ക്രൂരതകളും ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് ഇതിൽ നിന്നൊക്കെ വിടുതല്, നമ്മുടെ നാവിന്റെ രുചിക്ക് വേണ്ടി മാത്രം പറയും. ഒരു കുറച്ച് നീളമുള്ള നാവിന് വേണ്ടിയാണ്. നാവിൽ വെച്ച് അതകത്ത് പോയി കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരേ രുചിയാണ് അല്ലെ. എല്ലാം കുഴഞ്ഞു മറിഞ്ഞ് ഇതായിട്ട് പോണ്. അങ്ങനെയാണ്. പക്ഷെ അതിന് ആ നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ടാണ് നമ്മള് ഓരോന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കണത്. അപ്പൊ ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. ശരിക്കും നമ്മൾക്ക് ശരിയായിട്ടുള്ള ആരോഗ്യം ഈ പച്ചക്കറി കഴിക്കുമ്പോൾ തന്നെ കിട്ടും. ഞാനൊക്കെ കൃഷ്ണാവബോധത്തിൽ വന്നേ പിന്നെ 5 കിലോ വണ്ണം കൂടി എന്നാ പറയാ, വെയിറ്റ് കൂടി. എന്താ ഇത് തന്നെ ഒക്കെ ഭഗവാന് വെച്ച് അത് കഴിക്കുമ്പോൾ എന്താണ് ഭയങ്കര ടേസ്റ്റാണ്. ഭഗവാന് എൻ്റെ പ്രസാദം കഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടുമ്പോൾ നമുക്ക് അറിയാതെ ധാരാളം കഴിച്ചും പോകും. വേറെ വയറിനൊന്നൊരു ബുദ്ധിമുട്ടില്ലാണ്ടായപ്പോള് ശരിക്കും പറഞ്ഞാല് വെയിറ്റ് കൂടി. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും പാലും ധാരാളം കിട്ടാനുള്ളപ്പോൾ മനുഷ്യന് ജന്തുക്കളെ ഭക്ഷിക്കേണ്ട ആവശ്യമേ ഇല്ല. തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് മാംസം. നമ്മൾ മനസ്സിലാക്കുക. തമോ ഗുണികളാണ് ഭയങ്കരമായിട്ട് എരിവും മസാലകളും ഒക്കെ ചേർത്തിട്ട് മാംസം വെറുതെ പച്ചയ്ക്കൊന്നും അല്ലേ, സിംഹങ്ങളൊക്കെ കഴിക്കുന്ന പോലെയുള്ള ഇതാണ്. നമ്മൾ ഈ നാവിന്റെ ടേസ്റ്റിനനുസരിച്ച് നല്ലോണം എരിവും ഇതൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോഴേ അത് തമോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണമാണ് മാംസം. കൃഷ്ണന് നിവേദിക്കാതെ ഭഗവാൻ എന്താണ്? പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രയശ്ചതി. നമ്മള് ഭക്തിയോടുകൂടി ഭഗവാന് പത്രം പുഷ്പം ഫലം തോയം, നോൺ വെജ് ഒന്നും ഭഗവാന് സമർപ്പിക്കാനേ പാടില്ല. കൃഷ്ണന് നിവേദിക്കാതെ തനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കുകയും ഇന്ദ്രിയ സുഖത്തിനായി ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ പാപമാണ് ഭുജിക്കുന്നത്.
ഉം. ഈ ഓരോ ധാന്യായാലും കൃഷി ചെയ്യുന്നത് അത് ഇത് നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നവരെ ഓരോ കൃഷിക്കാരുടെയും എല്ലാവരുടെയും പാപം ഫലങ്ങൾ അതിലുണ്ടാവും. അതെല്ലാം നമ്മൾ പാകം ചെയ്ത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഭഗവാൻ ആ പാപങ്ങളൊക്കെ ഏറ്റെടുത്ത് അത് പ്രസാദമാക്കിയിട്ട്, ഭോഗയാണ് നമ്മൾ സമർപ്പിക്കണത്, അത് പ്രസാദമാക്കിയിട്ട് ഭഗവാൻ തിരിച്ചു തരും. ഭഗവാന്റെ ഒരു നോട്ടം മതി. നമ്മൾ വിചാരിക്കും എവിടെ എന്ത് കഴിക്കണമെന്ന് പറയും. ഭഗവാനൊന്ന് നോക്കിയാൽ മതി. ഭഗവാന് ഒരു അവയവം കൊണ്ട് എല്ലാ അവയവങ്ങളുടെയും കർത്തവ്യം നിറവേറ്റാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മള് പ്രസാദമായിട്ട് ഭോഗം സമർപ്പിച്ച് കഴിയുമ്പോൾ അത് പ്രസാദമായിട്ട് തിരിച്ചു കിട്ടുമ്പോൾ അതിലെ പാപങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടാവും. കൃഷ്ണന് നിവേദിച്ചതിന്റെ ഉച്ഛിഷ്ടം മാത്രം ഭക്ഷിക്കുന്നതാണ് ഉത്തമം. അത് വീട്ടിലുള്ളവർക്കും കൊടുത്തു കഴിഞ്ഞാല് അവരുടെ സ്വഭാവത്തിൽ ഭയങ്കര വ്യത്യാസം വരും. സ്വന്തമായി സൃഷ്ടിച്ച ഉപവാസ ചടങ്ങുകളും യോഗാഭ്യാസവും അനുഷ്ഠിക്കുകയും ചെയ്തതുകൊണ്ട് ഒരാൾക്ക് യോഗ പരിപൂർണത നേടാനാവില്ല. കുറെ അഭ്യാസങ്ങളൊക്കെ കാണിച്ച് യോഗയൊക്കെ ചെയ്ത് മനസ്സിനെ അടക്കാൻ പറ്റി, ഇന്ദ്രിയങ്ങൾ അടക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്താലും അത് യോഗ പരിപൂർണതയിൽ എത്തില്ല. ഭഗവാനിലേക്ക് ചേർന്നിരുന്ന ആതീന്ദ്രിയ ജ്ഞാനിയായാൽ മാത്രമേ ആ യോഗ പരിപൂർണത നേടാൻ സാധിക്കുള്ളൂ. 24 മണിക്കൂറിൽ 6 മണിക്കൂറിൽ അധികം ഉറങ്ങുന്ന ആൾ തീർച്ചയായും തമോ ഗുണത്തിന്റെ സ്വാധീനതയിലാണ്. അധികം നമ്മൾ ഉറങ്ങേണ്ട കാര്യമില്ല. നമ്മൾ എഴുന്നേൽക്കുക, ഭഗവാനെ സേവിക്കാനുള്ള, നാമം ജപിക്കാനുള്ള സമയമൊക്കെ കാലത്ത് തന്നെ കണ്ടെത്തണം. അതിനു വേണ്ടി ശ്രമിക്കണം. നമ്മൾ വിചാരിക്കും അയ്യോ ഉറങ്ങിയില്ല, ഇന്നലെ ഉറങ്ങാത്തോണ്ട് ഒരു പോള കണ്ണടച്ചില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോഴും കംപ്ലൈന്റ് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കൃഷ്ണഭോഗത്തിൽ വന്നു കഴിയുമ്പോൾ ഭഗവാൻ തന്നെ നമ്മളെ വിളിച്ചുണർത്തും. നേരെ എഴുന്നേൽക്ക്, ഭഗവാന് നമ്മുടെ നാമം കേൾക്കാൻ വേണ്ടിയിട്ട് അത്രയും അതോടുകൂടി ഭഗവാൻ നമ്മളെ ഉണർത്തും. അപ്പൊ 24 മണിക്കൂറിൽ നമ്മള് 6 മണിക്കൂറിലധികം ഉറങ്ങേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയണ. അത് അങ്ങനെയുള്ളവര് തമോ ഗുണത്തിന്റെ സ്വാധീനതയിൽ പെടും. ശ്ലോകം 16 അത് പറഞ്ഞു അല്ലെ. ശ്ലോകം 17 യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ലിങ്ക് ഇടാനുണ്ട് മാതാജി ഇടയ്ക്കിടയ്ക്കിട്ടാ. ഇടാത്തവര് അറ്റൻഡൻസ് ചെയ്യാത്തവര് ചെയ്തോളണേ. ശ്ലോകം 17 യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്തസ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ഹരേ കൃഷ്ണ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഹരേ കൃഷ്ണ. ആഹാരത്തിൽ നമ്മൾ മിതത്വം പാലിക്കണം. നിദ്ര എപ്പോഴും കിടന്നുറങ്ങരുത്. നേരം നേരത്തെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. വിഹാരം, കളികളിലെ പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ സാധിക്കും. ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ടേ നിയന്ത്രണം സാധ്യമാവൂ. നമ്മുടെ കൃഷ്ണാബോധത്തിലെ ഇസ്കോണില് വളരെ നല്ല പ്രസാദമൊക്കെയാണ്. ഭഗവാന് വേണ്ടി അവരെന്തുണ്ടാക്കും. ഫ്രൂട്ട്സും സ്വീറ്റ്സും അതേപോലെയുള്ള ഭക്ഷണങ്ങളും ഒക്കെ നന്നായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും, ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. അവിടെ ഭക്ഷണത്തിന് ഒരു മുടക്കം ഉണ്ടാവില്ല. സത്സംഗത്തിലൊക്കെ ഞായറാഴ്ചകളിൽ പോയി കഴിയുമ്പോൾ അങ്ങനെ ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണപ്രസാദം മാത്രം അവിടെ കിട്ടണത്. നമ്മൾക്ക് ഭഗവാന് സമർപ്പിച്ചതിന്റെ പ്രസാദമാണ് കിട്ടുക. അത് ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് ഭക്ഷണ നിയന്ത്രണം നമുക്ക് സാധ്യമാക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പച്ചക്കറികൾ, പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഭഗവാന് സമർപ്പിക്കേണ്ട ഭക്ഷണ സാധനങ്ങൾ എന്ന് പറയുന്നുണ്ട് അല്ലെ. മറ്റേ ഗുരു ഇതിൽ പറയുന്നുണ്ട് അല്ലെ. ചതുർവിധ ശ്രീ ഭഗവത് പ്രസാദവും 4 തരത്തിലുള്ള പ്രസാദം ഭഗവാന് സമർപ്പിക്കാം എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇവിടെ പുഷ്പങ്ങൾ, ഫലങ്ങൾ, ധാന്യങ്ങൾ, പാൽ മുതലായവ, പച്ചക്കറികൾ മുതലായവ ഭഗവാന്
സമർപ്പിക്കാവുന്നതാണ്. കൃഷ്ണാബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയ നഷ്ടമായിട്ടാണ് കരുതുക. നമ്മള് സ്വാധ്യായം എന്തൊക്കെയാണ്? നമ്മള് നാമം ചൊല്ലാനുണ്ട്, ബുക്കുകൾ വായിക്കാനുണ്ട്, ഭഗവാന്റെ ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, അതേപോലെ നമ്മുടെ ശ്രീല പ്രഭുപാദർ എഴുതിയ ചെറിയ ചെറിയ പുസ്തകങ്ങള്, ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾക്ക് ഉറക്കം എന്ന് പറയണത് കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ഇതൊന്ന് വായിച്ചിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ഉറക്കം അനാവശ്യമായിട്ട് ഉറങ്ങുന്നതൊക്കെ മതിയാവും. ഇപ്പൊ നമുക്ക് നമ്മുടെ ഗ്രൂപ്പില് ഒക്കെ കാര്യങ്ങൾ നോക്കിയാൽ അറിയാം, 3:30 നാമജപം തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ 3:30. അപ്പൊ നമ്മൾ 3:30 നാമജപത്തിന് വേണമെങ്കിൽ 3 മണിക്ക് എഴുന്നേൽക്കണം അല്ലേ? 3 മണിക്ക് എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് നാമജപത്തിൽ കയറി 3:30 തുടങ്ങി 4:30 വരെ നാമജപ. അത് കഴിഞ്ഞ് 4:30 ഇസ്കോൺ ടെമ്പിളിൻ്റെ നിന്നുള്ള ആരതി ഉണ്ട്. 4:30 തുടങ്ങി 5 മണി വരെ, 5:30 വരെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ 7 മണിക്കുള്ള ഭാഗവതം ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ഇവിടെ പുസ്തകങ്ങള് ശ്രീല പ്രഭുപാദിന്റെ പുസ്തക വായന ഉണ്ടായിരുന്നു. ഇപ്പൊ അത് കുറച്ച് നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഭാഗവതം ഉച്ചയ്ക്ക് ഉറങ്ങണ നേരത്ത് ഉറങ്ങുമെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് 1:30 തുടങ്ങി ഭാഗവത വായനയുണ്ട്. അത് തന്നെ 7ാമത്തെ സ്കന്ധം വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഭക്തരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നാമനിഷ്ടപ്രഭു ഒരുക്കിയിരിക്കുകയാണ്. ഓരോരോ ടൈം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അതിലൊക്കെ കയറുക. അതുപോലെ നമ്മളുടെ സ്വാധ്യായം വേറെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ക്ലാസ്സിനുള്ള പ്രിപ്പയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് ഇപ്പൊ ഒരു ശ്ലോകം, ഒരു 10-12 ശ്ലോകമൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്വസ്റ്റ്യൻസ് തരണത് കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ വിവർത്തനമൊക്കെ ഒന്ന് നോക്കി അതൊക്കെ ഒന്ന് ഇത് ചെയ്തു വെക്കാം. അതിനിടയ്ക്ക് നമ്മുടെ ഭഗവാന് വേണ്ടി പ്രസാദം ഉണ്ടാക്കല്, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങള് ഭഗവാന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാ വീട്ടിലെ പ്രവർത്തികളും അതിനനുസരിച്ച് നീങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വളരെ ബിസിയാണ് നമ്മൾക്ക് ആവശ്യമില്ലാണ്ട് ഒരാളായിട്ട് സംസാരിക്കാനോ കുറ്റം പറയാനോ ഒന്നിനും നേരില്ല. നമ്മുടെ പ്രവർത്തന ജോലികളും അതിനനുസരിച്ച് കടന്നു പോകും അല്ലെ? അപ്പൊ കൃഷ്ണബോധ പ്രേരിതങ്ങളായ പ്രവൃത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ ഒരാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയൊരു സമയ നഷ്ടമായിട്ടാണ് കരുതുക. ശ്രീല രൂപ ഗോസ്വാമി അദ്ദേഹം ദിവസത്തിൽ 2 മണിക്കൂറിലധികം ഉറങ്ങാറുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതും കൂടി ഒഴിവാക്കി കൃഷ്ണനെ സേവിക്കുന്നതിൽ തന്നെ മുഴുകി ആനന്ദിക്കും എന്നാണ് പറയണത്. നമ്മളാണെങ്കിലോ അയ്യോ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലെ? 10 പേരോട് അതൊന്ന് പറഞ്ഞാലൊരു സമാധാനമുള്ളൂ. അപ്പോ ഇവിടെ നോക്കാം, ഭഗവാന്റെ സേവനത്തിൽ മുഴുകി ആനന്ദിക്കും എന്നാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദരും അതുപോലെ ഇത്രയും പ്രായം ഉള്ള ഒരു മനുഷ്യനാണ് ഇത്ര അധികം പുസ്തകങ്ങൾ നമ്മൾക്ക് വേണ്ടിയിട്ട് രചിച്ച് തന്നത്. ഹരേ കൃഷ്ണ. അദ്ദേഹം ബുക്കുകളിലൂടെ ഇപ്പോഴും ജീവിക്കുന്നു. ശ്ലോകം 18. യഥാ വിനിയതം ചിത്തം ആത്മാന്യേവാവതിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തനെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താണ്? യോഗ അനുഷ്ഠാനം കൊണ്ട് മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളെയൊക്കെ നിയന്ത്രിക്കുമ്പോൾ നമ്മൾ എന്തവസ്ഥയിലാവും? ഭൗതിക അവസ്ഥയിൽ നിന്ന് അതീന്ദ്രിയ അവസ്ഥയിലേക്ക് മാറും. അപ്പൊ ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് അയാളെ യോഗയുക്തൻ എന്ന് പറയപ്പെടുന്നു എന്നാണ് പറയണത്. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അംബരീഷ മഹാരാജാവിനെ പറ്റി പറയുന്നുണ്ട്. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണം നമ്മൾ പറഞ്ഞു. എന്താണ് അംബരീഷ മഹാരാജാവ്? ആർക്ക് ഉദാഹരണമാണ്? നവവിധ ഭക്തികൾ ഏതൊക്കെയാണ്? ഓർമ്മയുണ്ട? സ്മരണം, കീർത്തനം, സ്മരണം, കീർത്തനം, ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പെട്ടതാണ് നമ്മുടെ അംബരീഷ മഹാരാജാവ്. ശ്രവണം അംബരീഷ മഹാരാജാവ് 9 കാര്യത്തിൽ
ഹരേ കൃഷ്ണ. എല്ലാം ചേർന്നതാണ് അല്ലെ. ആത്മനിവേദനം, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ആത്മസമർപ്പണം ചെയ്ത ആളാണ് അംബരീഷ മഹാരാജാവ്. ശ്രവണത്തിന് ഉദാഹരണം ആരാണ്? പരീക്ഷിത്ത് പരീക്ഷിത് മഹാരാജാവ്. ശ്രവണം, കീർത്തനം, പ്രഹ്ലാദൻ, കീർത്തനം നാരദനും ഉണ്ട്. പിന്നെ ശുഗബ്രഹ്മർഷി. പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുത്തത് കീർത്തിച്ചോണ്ട്, ഭഗവാനെ കീർത്തിച്ചോണ്ടിരുന്നത് ശുഗ ബ്രഹ്മർഷി. സ്മരണമാണ് ആര്? ഭക്തപ്രഹ്ലാദ. സ്മരണ എപ്പോഴും ഭഗവാനെ സ്മരിച്ചോണ്ട്, സ്മരണം ഭക്തപ്രഹ്ലാദ. പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പ്രഭു മഹാരാജ്, പൃഥു മഹാരാജാവ്. പിന്നെ വന്ദനം അക്രൂരൻ. പിന്നെ ദാസ്യം ഹനുമാൻ. പിന്നെ സാഖ്യം അർജുനൻ. പിന്നെ ആത്മസമർപ്പണം അംബരീഷ് മഹാരാജാവ്. അല്ലെ, അംബരീഷ് മഹാരാജാന്റെ കഥ എന്താന്ന് വെച്ചാല്, അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ ഏറ്റവും വലിയൊരു ഭക്തനാണ്. ഭഗവാനും അത് നന്നായിട്ട് അറിയാം. എല്ലാ കാര്യങ്ങളും, ഈ എല്ലാ 9 നവവിധ ഭക്തികളും എല്ലാതും ഒരുപോലെ. ഇപ്പൊ നമ്മൾ പലതിലാണ് ഇപ്പൊ പറഞ്ഞത് അല്ലെ. ഓരോന്ന് പ്രധാനമായിട്ടുള്ള ഓരോ പേരുകളാണ്. ശ്രവണത്തില് പരീക്ഷിത് മഹാരാജാവ്, അങ്ങനെ ഓരോന്നും നവവിധ ഭക്തികളിൽ ഓരോന്നിലും പ്രാവീണ്യമുള്ളവര് അല്ലെന്നുണ്ടെങ്കിൽ പ്രധാനികളെയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇതെല്ലാതും ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ നവവിധ ഭക്തികളും ചെയ്തിരുന്ന ആളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹം ഒരു ദിവസം ഏകാദശി വ്രതം പാരണം വീടേണ്ട സമയമായി, ദ്വാദശി നാളില്. അപ്പൊ അദ്ദേഹത്തെ പരീക്ഷിക്കാനും ഇതിനും വേണ്ടി ആരെ പറഞ്ഞയച്ചതാണ്? ശരിക്കും ആരാണ് വന്നത്? ദുർവാസാവിന്റെ പ്രത്യേകത നമുക്കറിയാം. പെട്ടെന്ന് ദേഷ്യം വരും, എല്ലാവരെയും ശപിക്കാൻ അത് കരുതിക്കൂട്ടി കയ്യിൽ കൊണ്ടുനടക്കുന്ന ആളാണ് അല്ലെ. അങ്ങനെ ദുർവാസാവ് വന്നു. അപ്പൊ അദ്ദേഹം പാരണ വീടേണ്ട സമയമായി. ആ സമയത്ത് അദ്ദേഹം കുളിക്കാനായിട്ട് പോയി പാരണ വീടേണ്ട സമയമായിട്ടും വരാതെ ആയപ്പോ മറ്റുള്ളവരുടെ ഉപദേശം കേട്ടിട്ട് അദ്ദേഹം എന്തായിരുന്നു, ഒരു തുളസിയുടെ ജലം കൊണ്ട് പാരണ വീടാം എന്നുള്ള ഒരു തീരുമാനത്തിൽ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ വെള്ളം അകത്ത് നാവില് തൊട്ടപ്പോഴേക്കും ആരറിഞ്ഞു ഇത്? ദുർവാസ മഹർഷി അവിടത്തെ ഇരുന്നു കൊണ്ട് തന്നെ അത് മനസ്സിലാക്കി. അദ്ദേഹം കോപിഷ്ഠനായിട്ട് തിരിച്ചു വന്നിട്ട് ശപിക്കാൻ ഒരുങ്ങി. ആ സമയത്ത് ആര് വന്നു? ഭഗവാന്റെ സുദർശന ചക്രം അവിടേക്ക് എത്തി അല്ലെ. അപ്പോ ദുർവാസാവ് പേടിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? ഓടി. എവിടേക്കോ ഓടി? ആദ്യം തന്നെ ബ്രഹ്മാവിന്റെ രേത്ത് ഓടി. ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ, സുദർശന ചക്രമാണ് ഇത്, എന്റെ കൺട്രോളിലുള്ളതല്ല, ഇവിടുന്ന് ഒരു രക്ഷയില്ല, പോയിക്കോളാൻ പറഞ്ഞ് ബ്രഹ്മാവ് പറഞ്ഞു വിട്ടു. ഉടനെ എവിടേക്ക് ഓടി? ശിവന്റെ അടുത്ത് കൂടി. ശിവൻ പറഞ്ഞ്, അയ്യോ, സുദർശന ചക്രം അത് ഇവിടെ നിന്നിട്ട് ഒരു രക്ഷയില്ല, ഇവിടുന്ന് വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിച്ചു. അങ്ങനെ വിഷ്ണുവിന്റെ ആണിത്, വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നോളാൻ പറയും. അങ്ങനെ ഭഗവാന്റെ അടുത്ത് ചെന്നപ്പോ ഭഗവാൻ എന്ത് പറഞ്ഞു? ഇത് എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, ഞാൻ അറിയാതെ തന്നെ എന്റെ ഭക്തന്റെ ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് ഭക്തന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഓടി കിട്ടാവുന്ന ഇതിൽ ഓടിക്കോ, എവിടേക്ക്? ഭക്തന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു ചെല്ലാൻ പറഞ്ഞ് അങ്ങനെ എവിടെ എത്തി? അംബരീഷ മഹാരാജന്റെ അടുത്തേക്ക് എത്തി. അപ്പളത്തിനും വന്ന് കാൽക്കല് വീണ് കിടക്കണേ കാണുന്നത്. ഇപ്പൊ കാൽക്കൽ വീണപ്പോൾ ഭക്തനെ തന്നെ പിടിച്ചപ്പോ എന്ത് ചെയ്തു? അംബരീഷ് മഹാരാജാവ് പറഞ്ഞു, എന്റെ രാജാവിനെ രക്ഷിക്കണേ. അതിന് ദേഷ്യം ഒന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം പൂർണ്ണ സമർപ്പണം ചെയ്ത, ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം ചെയ്ത ആളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹം പറഞ്ഞ വഴിക്ക് ഭഗവാനിലേക്ക് തന്നെ തിരിച്ചു പോയി. അതാണ് ഇവിടെ കാണുന്നത്. മനസ്സിനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. പിന്നെ ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായിട്ട് തന്റെ വാക്കുകൾ ഉപയോഗിച്ചു. അതാണ് ശ്രവിച്ച ഭഗവാന്റെ മനസ്സ് ഫുള്ള് ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചു. ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായിട്ട് തന്റെ വാക്കുകള്, ഭഗവാന്റെ ക്ഷേത്ര ശുചീകരണത്തിനായി കൈകൾ ഉപയോഗിച്ചു. കർണങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിനായി ഉപയോഗിച്ചു. കണ്ണുകളാണെങ്കിലോ ദിവ്യമായ ഭഗവത സ്വരൂപത്തെ ദർശിക്കുന്നതില് ഉപയോഗിച്ചു. ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതില്,
എല്ലാ കാര്യങ്ങളും. പിന്നെ ഘ്രാണേന്ദ്രിയം, ചെവി, ഭഗവാന് അർപ്പിച്ച താമരപ്പൂക്കളുടെ ഘ്രാണം എന്ന് വെച്ചാൽ മൂക്ക്, ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച താമരപ്പൂക്കളുടെ സൗരഭ്യത്തില്. നാവ് തൃക്കാൽക്കൽ അർപ്പിക്കപ്പെട്ട തുളസി ദളങ്ങളുടെ ആസ്വാദനത്തിലും, കാലുകൾ ഭഗവത ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്രയിലും, ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിന്, അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതില്. ഇതാണ് എന്താണ് ആത്മസമർപ്പണം. ഒരു തികഞ്ഞ ഭക്തൻ ഇതെല്ലാമായിരിക്കണം. ഇപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണ് നിൽക്കണേന്നുള്ളൊരു ഊഹം നമ്മൾക്ക് അറിയാൻ പറ്റും. കൃഷ്ണാബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടെന്നുള്ളൊരു സമാധാനത്തിൽ നമ്മൾക്ക് മുന്നേറാൻ സാധിക്കും, അല്ലേ? അമ്പലത്തിൽ നമ്മൾ പോണ്ട്, ഭഗവാന്റെ നമ്മളുടെ ലിസ്റ്റ് സമർപ്പിക്കാനല്ല, ഭഗവാനെ കാണാനും ഭഗവാന്റെ ദർശനം കിട്ടാനും ഒക്കെയാണ് നമ്മൾ പോണത്. ശിരസ് ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ശിരസ് നമിക്കാറുണ്ട്. പിന്നെന്താണ്, ഭഗവത് ക്ഷേത്രത്തിലേക്ക് പോണ്ട്, തീർത്ഥയാത്രയ്ക്ക് പോകാൻ ശ്രമിക്കാറുണ്ട്. തുളസി ദളങ്ങളുടെ ആസ്വാദനത്തില് ഉണ്ട്. ഭഗവാൻ അർപ്പിച്ച പൂക്കള് ഇത് ചെയ്യും സത്സംഗത്തിലൊക്കെ പോകുമ്പോള്. പിന്നെ എന്താണ്, ഭക്തന്മാരോട് നമുക്ക് ഭയങ്കര സ്നേഹമാണ്. പിന്നെ ഭഗവാന്റെ സ്വരൂപം ദർശിക്കുന്നതിൽ ഭയങ്കര കണ്ണുകള് അതിന് ഉപയോഗിക്കും. കർണങ്ങൾ കൃഷ്ണ ഭഗവാന്റെ കഥാശ്രവണത്തിന്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരൊക്കെ അങ്ങനെയാണെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. ഇല്ലെങ്കിൽ ഈ 3 മണി നേരത്തെ ഒരൊറ്റ ആളും ഇവിടെ വന്ന് ഇരിക്കില്ല. ഹരേ കൃഷ്ണ. ക്ഷേത്ര ശുചീകരണത്തിനായിട്ട് കൈകൾ നമ്മൾ ഉപയോഗിക്കണം. ദിവ്യ ഗുണങ്ങളെ പുകഴ്ത്താനായി നമ്മൾ വാക്കുകൾ ഉപയോഗിക്കണം. അതുകൊണ്ട് നമ്മള് കുറച്ചൊക്കെ ഭഗവാന്റെ എന്നാലും ഭക്തനായോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഹരേ കൃഷ്ണ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശ്ലോകം 19. യഥാ ദീപോ നിവാദസ്തോ നേംഗദേ സോപമാം സ്മൃത യോഗിനോ യദചിത്തസ്യ യുഞ്ജതോ യോഗമാത്മനഃ. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. മനസ്സിനെ നിയന്ത്രിച്ച യോഗിയുടെ അവസ്ഥ എന്താണ്? കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച് ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ, കാറ്റത്ത് ആടിയുലയാത്ത അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് കത്തണ ഒരു ദീപം, പ്രകാശം ദീപം പോലെ, നാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്യയെ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്നു. ശ്ലോകം 19. സ്വസ്ഥനായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം ഒഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റു കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. കാറ്റത്താണ് ദീപനാളം അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്. അപ്പൊ കാറ്റില്ലാണ്ടിരിക്കണ ദീപനാളം പോലെ ആയിരിക്കണം ഒരു കൃഷ്ണഭക്തൻ. ശ്ലോകം 20. യാത്രോപരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ജൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി. ശ്ലോകം 21. സുഖമാത്യന്തികം യത്തദ് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ. ശ്ലോകം 22. യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ തസ്മിൻ യസ്മിൻ സിദോ ന ദുഃഖേന ഗുരുണാ വിജാല്യതേ തം വിദ്യാസു ദുഃഖ സംയോഗ വിയോഗം യോഗ സഞ്ചിതം. ഇത്രയാണുള്ളത്. സമാധി എന്ന പൂർണ്ണാവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്ന് തികച്ചും പിന്മാറിയിരിക്കും. ഭൗതികതയിൽ നിന്ന് സമാധിയിലെത്തിയ പൂർണ്ണാവസ്ഥയിലെത്തിയ മനസ്സ് യോഗത്തിന്റെ അനുഷ്ഠാനം കൊണ്ട് ഭൗതികമായുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറിയിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ നേരത്തെ സുഖബ്രഹ്മർഷി ആനന്ദം കൊണ്ടിരുന്നു എന്ന്. അതുപോലെ ആനന്ദഭരിതമായ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യ ഇന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. അപ്പോഴാണ് നമ്മൾ ശരിക്കും യമം ഒക്കെ ആചരിക്കുന്നത്. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുമുള്ള യഥാർത്ഥ മോചനമാണിത്.
യോഗ പരിശീലനത്താൽ സാധകൻ ക്രമേണ ഭൗതിക സങ്കല്പങ്ങളിൽ നിന്ന് മുക്തനായിത്തീരും. യോഗ സിദ്ധാന്തത്തിന്റെ പ്രാഥമിക ലക്ഷണമാണിത്. പിന്നീട് സമാധി എന്ന അവസ്ഥ കൈവരുന്നു. അത് അഷ്ടാംഗ യോഗത്തിൽ വരുമ്പോ യോഗത്തിന്റെ ഉപോത്പന്നങ്ങളിൽ ആസക്തരാകുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പരിപൂർണത നേടാൻ സാധിക്കില്ല. ഹരേ കൃഷ്ണ. 24 പിന്നല്ലേ, ഇത്ര വരെ നമ്മൾക്ക് ഇന്ന് നൽകുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.